സോ ഗുഡ് ഈവനിങ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് സ്പെഷ്യാലിറ്റിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്പെഷ്യാലിറ്റി മെൻ്റൽ ഹെൽത്ത് നഴ്സിംഗ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് പൊതുവേ മെൻ്റൽ ഹെൽത്ത് നഴ്സിംഗ്? ഇഷ്ടമാണോ? അതെ, അത്ര ഇഷ്ടമില്ലേ? എന്താണ്? പൊതുവേ എനിക്ക് നല്ല ഭാഗ്യമുണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന പേപ്പറെല്ലാം കുട്ടികൾക്ക് അത്ര സുഖകരമല്ലാത്തതാണെന്ന് തോന്നുന്നു. കാരണം സൈക്കോളജി പഠിപ്പിച്ചു, സൈക്യാട്രി പഠിപ്പിക്കുന്നു, നഴ്സിംഗ് അഡ്മിനിസ്ട്രേഷൻ പഠിപ്പിച്ചു, എഡ്യൂക്കേഷൻ, റിസർച്ച്, സ്റ്റാറ്റിസ്റ്റിക്സ്, തിയറീസ് എല്ലാം നിങ്ങൾ എന്താ പറയേണ്ടത്, വളരെ ആവേശത്തോടുകൂടി പഠിച്ച കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. ഫോർ എക്സാമ്പിൾ മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് നമ്മൾ കുറച്ചുകൂടി എന്താണ് നമ്മൾ അറിയാന്നുള്ളതും പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? എന്നാൽ അത്രത്തോളം ഓക്കെ, നമ്മൾ അത്രത്തോളം ഫെമിലിയറി വരുന്നതല്ല, അല്ലെങ്കിൽ എന്താണ് അത്രത്തോളം ഇഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ ക്ലിനിക്കലി നമ്മൾ അത്രത്തോളം വരുന്നതല്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് അത്ര ഒരു കവറേജ് ഇല്ലാത്തത്. എനിവേ, നമ്മൾക്ക് ഇപ്പം മെന്റൽ ഹെൽത്തിന്റെ ഇൻ ആൻഡ് ഔട്ട് ഓരോ കാര്യങ്ങളെ കുറിച്ചല്ല ഞാൻ അടുത്ത് പഠിപ്പിക്കാൻ പോകുന്ന ഔട്ട്ലൈൻ സംസാരിക്കാം. മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് നമ്മളൊരു 12 മുതൽ 14 മണിക്കൂർ വരെ നമ്മൾ പഠിക്കും. 12 മുതൽ 14 മണിക്കൂർ വരെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓരോ ഏരിയയും, ഞാൻ ടെക്സ്റ്റ് ബുക്ക്സ് 2-3 എണ്ണം റെഫർ ചെയ്തിട്ടുണ്ട്, ഡി എച്ച് എസിന് എടുത്ത സ്ലൈഡിൽ നിന്ന് കുറച്ചൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്തിക്കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഒരു പോയിന്റ് പോലും മിസ്സാവാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒരു 10 ചോദ്യം ചോദിച്ചാൽ 10 ചോദ്യം എഴുതാൻ പറ്റണം. എൻ്റെ ലക്ഷ്യം അതാണ്. അല്ലാതെ 9 എണ്ണം 8 എണ്ണം എഴുതാൻ വേണ്ടി നിങ്ങൾ ഇവിടെ പഠിക്കാൻ വരണമെന്നില്ല. 10 ചോദ്യം ചോദിച്ചാൽ 10 എഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ സ്പെഷ്യാലിറ്റിയെ നമ്മൾ കവർ ചെയ്യേണ്ടത്. ഞാൻ സൈക്കോളജി ആണെങ്കിൽ അത്തരത്തിലാണ് കവർ ചെയ്തേക്കുന്നത്, മാനേജ്മെന്റ് ആണെങ്കിൽ അത്തരത്തിലാണ് കവർ ചെയ്തേക്കുന്നത് എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ എന്നൊരു സ്റ്റുഡന്റ് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ബിക്കോസ് ഐ പ്രിപ്പയർഡ് ഫ്രം ടെക്സ്റ്റ് ബുക്ക്, സോ ദാറ്റ് ഒരു ടോപ്പിക്ക് മിസ്സായിട്ടില്ല. മെന്റൽ ഹെൽത്ത് നഴ്സിംഗും ഞാൻ ഒരു 3-ാം വർഷം BSc നഴ്സിംഗിന്റെ സിലബസ് എടുത്ത് വെച്ചിട്ട് അതുപോലെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ആ ടെക്സ്റ്റ് ബുക്ക്സും ആ രീതിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഏകദേശമുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. അവസാനത്തെ ക്ലാസ്സിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ പെൻഡിങ്, ചിലപ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതിൽ ഏതെങ്കിലും മിസ് വരുന്ന മിസ്ഡ് ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ കവർ ചെയ്യുന്ന രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാമിന് നിങ്ങളെ മെന്റൽ ഹെൽത്തിൽ എന്താണോ ചോദിക്കുന്നത് ആ ലെവലിലായിരിക്കും ഞാൻ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതും പഠിക്കാത്തതായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. യാ താങ്ക് യു, താങ്ക് യു. ഞാൻ നല്ല കുറച്ച് ചാറ്റുകൾ കാണുന്നുണ്ട്. യാ, നിങ്ങൾ അങ്ങനെ പറയുമ്പോഴാണ് ഞാനെന്നൊരു നല്ല ടീച്ചറാണെന്ന് എനിക്ക് സന്തോഷമുള്ളത്. അപ്പോൾ നമ്മൾ പഠിക്കാൻ തയ്യാറാണല്ലോ. നമ്മളിപ്പോൾ ഇനി ഫ്രഷ് ആയിട്ട് നമ്മൾ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മനസ്സിലോട്ട് കയറ്റുകയാണ്. കുട്ടിക്കാലം മുതലേ സിനിമകളിലും മറ്റും നമ്മൾ കണ്ടിട്ടുള്ള ഭ്രാന്ത് എന്ന് പറയുന്ന ഒരു നോമൺ ക്ലേച്ചർ നമ്മൾ എവിടെ കേട്ടാലും, അല്ലെങ്കിൽ സിനിമകളിലാണെങ്കിലും ഡെപ്പിക്ട് ചെയ്യുന്ന, നമ്മൾ വളരെ ഭീകരമായ രീതിയിലാണ് സിനിമകളിലാണെങ്കിലും ഡെപ്പിക്ട് ചെയ്യുന്നത്. എന്താണ് ഇപ്പോഴും സിനിമകളിലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഷോക്ക് അടുപ്പിക്കാൻ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് വളരെ സ്റ്റിഗ്മറ്റൈസിംഗ് രീതിയിലാണ്. ലേറ്റസ്റ്റ് ഇറങ്ങുന്ന സിനിമകൾ നമ്മൾ നോക്കിയാലും വായിക്കാത്ത ഒരു ടങ് നമ്മൾ എന്താ പറയണം, ഒരു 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 പീസ് എടുത്ത് വയ്ക്കുന്നു സിനിമയിൽ കാണുന്നവരുടെയും പറയുന്നത്. അതിനുശേഷം നുരയും പതയും വരുന്നു, ഒരു ബോധം പോകുന്ന പോലെ കാണിക്കുന്നു. അതായത് ഒരു സാധാരണ മെഡിക്കൽ പ്രൊഫഷണൽ അല്ലാത്ത ജനത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ഷോക്ക് അടിപ്പിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതം തീർന്നു എന്ന ഒരു, അല്ലെങ്കിൽ അവൻ അങ്ങനെ ഒരു ഭ്രാന്തനായി തീർന്നു എന്ന രീതിയിലൊരു പിക്ചറൈസേഷൻ ആണ് സൊസൈറ്റിയിലും മൂവീസിലും എവിടെയും പോർട്രേ ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു സ്പെഷ്യാലിറ്റിയെ കുറിച്ച് നമ്മൾ എൻട്രൻസ് പോയിന്റ് പഠിക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ആധികാരികമായിട്ട് അറിയണം. അപ്പൊ മാനസിക രോഗങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ഈ മാനസിക രോഗങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചികിത്സിച്ചാൽ പോകുന്നതാണോ? ഞാന് സോറി കേട്ടോ, ഞാനിപ്പോ ഇതിനിടയിൽ ഒരു ചാറ്റ്, തൽക്കാലം നിങ്ങളുടെ ചാറ്റ് അവസാനമാക്കുക ഈ പറഞ്ഞ ഡൗട്ട്സിൻ്റെത്. ഞാൻ ക്ലാസ് ജോയിൻ ചെയ്തിട്ട് 2 വീക്സ് ആയുള്ളൂ. മോഡൽ എക്സാം യൂണിറ്റ് ടെസ്റ്റ് ഇതുവരെ കണ്ടക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ അത് കമ്പൾസറി ചെയ്യാനല്ലോ. ഞാൻ അതൊക്കെ പിന്നെ പറഞ്ഞുതരാം, ലാസ്റ്റ് ചോദിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ ഇനി ക്ലാസിന്റെ ഫ്ലോയിലോട്ട് നമുക്ക് പോകാം. സോ കീപ് അവേ യുവർ ദോസ് ടൈപ്പ് ഓഫ് ചാറ്റ്സ്. ഐ വിൽ ഗിവ് യു ലാസ്റ്റ് 5 മിനിറ്റ്സ് ടു ഡിസ്കസ് ദോസ് ഏരിയാസ്. നൗ മനസ്സ് മുഴുവൻ മാനസിക രോഗങ്ങളെ കൊണ്ട് നിറയ്ക്കൂ. എന്താണ് മറ്റേ മനുഷ്യത്താഴിൽ മോഹൻലാൽ പറയുന്നത് പോലെ നിങ്ങളിലെ നാഗവല്ലിയെ പുറത്തിറക്കൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി അത് പഠിച്ചു തുടങ്ങാം. അപ്പോ ഞാൻ ചോദിച്ച ചോദ്യം, മാനസിക രോഗം എന്ന് പറയുന്നത് വന്നാൽ അത് ചികിത്സയുണ്ടോ? അതെ, മാനസിക രോഗം വന്നൊരാൾ ജീവിതകാലം മുഴുവൻ മാനസിക രോഗി ആയിരിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് മോർ ദാൻ എൻട്രൻസ്, ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒരു ഐഡിയ ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ഓക്കെ, ട്രീറ്റ്മെന്റ് ഉണ്ട്, ട്രീറ്റ്മെന്റ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഒരാൾക്ക്, എനിക്കിപ്പോ മാനസിക രോഗം വന്നു,
ഞാൻ ജീവിതകാലം മുഴുവൻ മാനസിക രോഗി ആയിരിക്കുമോ ഓർ വെദർ ഐ വിൽ റിക്കവർ ഫ്രം ദാറ്റ്? യാ, ക്യൂറബിൾ ആണ്, ഗുഡ്. ഇല്ലാന്നും പറയുന്നുണ്ട്, ഉണ്ടെന്നും പറയുന്നുണ്ട്. നമുക്ക് റിക്കവറിങ് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരാൾ, ഇപ്പം ഞാൻ പറയട്ടെ, പലപ്പോഴും നമ്മൾ പല അസുഖങ്ങളും ഈ മെഡിക്കൽ മോഡലുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ സംസാരിക്കുന്ന കാര്യം നിങ്ങളത് കേട്ടിരിക്കാൻ വേണ്ടിയുള്ളതാണ്. ദിസ് ഈസ് നോട്ട് ഫോർ നമ്മളുടെ എൻട്രൻസ് പർപ്പസ്. ഒരു ആൾക്ക് മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പല തരത്തിലുള്ള ചികിത്സാ ഓപ്ഷൻസ് ഇന്നുണ്ട്. നമ്മൾ പാത്വേ ടു മെന്റൽ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞ ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനത് ഞാൻ വെല്ലൂർ പഠിക്കുന്ന സമയത്ത്, എൻ്റെ സ്പെഷ്യാലിറ്റി സൈക്യാട്രി ആണ്, ഞാൻ വെല്ലൂർ പഠിക്കുന്ന സമയത്ത് ഒരു ഒരു റിസർച്ച് പർപ്പസിന് കാര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന സമയത്ത് കണ്ടൊരു സ്റ്റഡിയാണ്. പാത്വേ ടു മെന്റൽ ഹെൽത്ത് കെയർ നമ്മൾ പറയുമ്പോൾ അതിനകത്ത് ഒരു ജനറലി പറഞ്ഞാൽ അത് ഏത് റിലീജിയൻ ആളാണെങ്കിലും, ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മറ്റ് ജാതിക്കാരാണെങ്കിലും, അഞ്ച് പേര് നമ്മൾ എടുക്കുമ്പോൾ നാല് പേര് നമ്മൾ ചിലപ്പോൾ കാണുന്നത് എന്ത് ചെയ്യുന്നു, അവരുടെ റിലീജിയസ് ട്രീറ്റ്മെന്റ്. ചിലപ്പോൾ അവർ ചെയ്യുന്നത് എന്തായിരിക്കും, അവര് ഹിന്ദു ആണെങ്കിൽ അവരുടേതായ റിലീജിയസ് ബിലീഫ് അനുസരിച്ചുള്ള ഓരോ ചികിത്സാ രീതികൾ ചെയ്തിട്ട് അതുവഴിയായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, കൈവിട്ട് പോകുന്ന കേസാകുമ്പം ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. അതുവരെയും അവരങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, നമ്മളുടെ ഇത്തരം പരിഷ്കൃത സമൂഹമായ കേരളത്തിലാണെങ്കിലും നമ്മൾ പറയുന്നത് ആദ്യമേ തന്നെ മാനസിക രോഗത്തിന്റെ എന്തെങ്കിലും സിംറ്റം കാണിക്കുമ്പോൾ അതിനെ ചികിത്സിക്കുന്നതിനേക്കാളും അതിനെ ഒളിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചികിത്സാ രീതികൾ എടുക്കാനാണ് നമ്മുടെ സൊസൈറ്റി ഓർ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു ബന്ധുവിന് മാനസിക രോഗം വന്നാൽ, ഇപ്പൊ എൻ്റെ പാരന്റ്സിനോ അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കോ ഡയബറ്റിക് എന്ന് പറയാൻ വളരെ അഭിമാനത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പം പറയുന്നത്. മൂന്നിൽ ഒരാൾക്ക് ഡയബറ്റീസ് ആണ്, കുറച്ച് നാളെ കഴിയുമ്പോൾ രണ്ടിൽ ഒരാൾക്ക് ആയിക്കോളും. അപ്പൊ ആ രീതിയിൽ നമുക്ക് പറയുന്നതിന് യാതൊരു മടിയുമില്ല. എന്നാൽ എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ ഒരു സിബ്ലിങ്ങിനോ മാനസിക രോഗം ഉണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഒളിപ്പിച്ചു വെക്കത്തേ ഉള്ളൂ, നമ്മൾ വെളി പറയത്തില്ല. കാരണം അതാണ് നമ്മുടെ സൊസൈറ്റിയുടെ സ്റ്റിഗ്മ. മാനസിക രോഗം എന്ന് പറയുന്നതിനെ അങ്ങ് സ്റ്റിഗ്മറ്റൈസിങ് ചെയ്ത് ഒതുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമുക്കറിയാതെ നമ്മൾക്കൊപ്പമുള്ള എത്രയോ പേര് അത്തരത്തിലുള്ള ആന്റി ഡിപ്രസന്റ് ഗുളികയും ഗുളികകളും കഴിച്ച് ജീവിച്ചു പോകുന്നവരുണ്ട്. ഒരു ഡയബറ്റിക് രോഗം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളോട് ഞാൻ ചോദിക്കാറ്, ഡയബറ്റിക് രോഗം വന്നു കഴിഞ്ഞാൽ എത്ര നാള് ഗുളിക കഴിക്കണം? നമുക്ക് എല്ലാവർക്കും അറിയാം ഡയബറ്റിക് രോഗം വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ഗുളിക കഴിക്കണം അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കണം. ആൻഡ് യു നോ റീനൽ സൈഡ് എഫക്ട്സ് ഉണ്ട്, റീനൽ സൈഡ് എഫക്ട്സ് ഉണ്ട് അല്ലെങ്കിൽ മറ്റ് പല സൈഡ് എഫക്ട്സ്, കാർഡിയക്കും മറ്റ് പല സൈഡ് എഫക്ട്സും ഡയബറ്റീസിനുണ്ട്. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിന്നുകൊണ്ട് ഒരു മാനസിക രോഗം വരുമ്പോൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും, ചിലപ്പോൾ കഴിക്കേണ്ടി വരത്തില്ല. ഒരു പീരീഡ് ഓഫ് ടൈം നമ്മൾ കഴിക്കുമ്പോൾ അത് റിക്കവർ ചെയ്ത് ഡോസ് നമുക്ക് ടേപ്പർ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും വളരെ കൃത്യമായി അനുസരിച്ച് പോയാൽ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്, ഇവിടെ ഇനി ജീവിതകാലം മുഴുവൻ അവൻ മരുന്നിന് അടിമയാണ് എന്ന രീതിയിലുള്ള ചിന്ത ഒന്ന് ഡെവലപ്പ് ചെയ്യും. രണ്ട്, ആരോ പറഞ്ഞ പോലെ മാരേജ് ചെയ്യാൻ പോലും ആരും നിൽക്കില്ല. ഇവരെ വളരെ ഒരു കറക്റ്റ് പോയിന്റ് ആണ്. നമ്മൾ ഇപ്പം ഒരു മെരിറ്റൽ ഒരു ഇതിലോട്ട് പോകുമ്പം വേറെ എന്ത് രോഗം ഉണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷെ ഒരു മാനസിക രോഗത്തിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ആൾ വളരെ നോർമലായിട്ട് പെരുമാറുന്ന ആളാണ് എന്ന് പറഞ്ഞാലും അവിടെ ഒരു വളരെ വളരെ വലിയ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാകും. അവിടെ ചിലപ്പം അദ്ദേഹം ഇപ്പം മെയിലിനാണെങ്കിലും ഫീമെയിലിനാണെങ്കിലും ആർക്കാണെങ്കിലും അവിടെ വളരെ വളരെ എന്താണ് ചിന്തകൾ, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. നമ്മൾ ഓരോരുത്തരാണെങ്കിലും അങ്ങനെ തന്നെ ചിന്തിക്കുകയും ചെയ്യും. അവിടെ എന്ത് ചെയ്യുന്നു, ഞാൻ പല കേസുകൾ അല്ലെങ്കിൽ പല ലിറ്ററേച്ചർ വായിച്ചിട്ടുള്ളതാണ്. നമ്മൾ മാരേജിന് സമയത്ത് അവരെന്ത് ചെയ്യും, ഒളിപ്പിച്ചു വെക്കും ഓപ്പോസിറ്റ് പാർട്ടിയോട്. ഇപ്പൊ ഞാനൊരു പയ്യനാണ്, ഞാൻ എനിക്ക് മാനസിക രോഗം ഉണ്ടെന്ന് വിചാരിക്കുക, ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് പാർട്ടിയോട് പറയുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഒളിച്ചും പാത്തൊക്കെ ആയിരിക്കും ഗുളിക കഴിക്കുന്നത്. നിങ്ങൾക്കറിയാം മാരേജ് ഇറ്റ്സെൽഫ് ഈസ് എ സ്ട്രെസ്. ഇപ്പൊ നിങ്ങളിതിൽ കല്യാണം കഴിച്ചവർ, കല്യാണം കഴിക്കാത്ത കുട്ടികൾ ഉണ്ടായിരിക്കും, രണ്ടുപേരുടെയും ജീവിത സാഹചര്യങ്ങൾ ഭയങ്കര ഡിഫറൻറ്റ് ആയിരിക്കാം. സി മാരേജ് എന്ന് പറയുന്നത് വെറും സ്ട്രെസ്, അങ്ങനെ മോശം ലൈഫ് എന്നുള്ളതല്ല. പക്ഷെ ഉത്തരവാദിത്തങ്ങളും റെസ്പോൺസിബിലിറ്റീസ് എടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഒരു ലൈഫാണ്. അപ്പൊ അവിടെ ആ റെസ്പോൺസിബിലിറ്റിക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ ചിലപ്പം ഡെയിലി ഇതുപോലെ ഒളിച്ചും പാത്തും മരുന്ന് കഴിക്കുന്നത് മറന്നു പോകാം. അപ്പൊ നമ്മളെപ്പോഴും ഈ മരുന്ന് കഴിച്ച് ബാലൻസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണിതെല്ലാം. ഇപ്പോഴും നമ്മുടെ നാട്ടിൻ പുറത്തുമ്പോൾ നിങ്ങളുടെ പാരൻസിനോടോ അല്ലെങ്കിൽ അയൽവാസിയോടൊക്കെ ചോദിക്കുമ്പം, ആ ഇത് ബാധ കയറിയതാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ്, അത് നൂല് ജപിച്ച് കയ്യിലും കാലിലും ഒക്കെ കെട്ടിയാൽ ശരിയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ആരുടെയും വിശ്വാസത്തിനെ തെറ്റെന്ന് പറയുന്നതല്ല, വിശ്വാസമാകാം. ഇവിടെ ഞാൻ ഡിബേറ്റിന് ഒരുങ്ങുന്നില്ല, ബിക്കോസ് റിലീജിയോസിറ്റി വേഴ്സസ് സ്പിരിച്വാലിറ്റി ഒത്തം ഡിഫറൻറ്റ് അല്ലേ. അപ്പൊ അങ്ങനെ ഉള്ളൊരു സമൂഹത്തില് നമ്മൾ നിൽക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലും പഴയ തലമുറയ്ക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാനും പറ്റണമെന്നില്ല. അപ്പം മാരേജ് എന്ന് പറയുന്ന ഒരു കാര്യമാണെങ്കിൽ, ഏത് കാര്യത്തിലാണെങ്കിലും, ഒളിപ്പിച്ചും പാത്തും വയ്ക്കാതെ ഓപ്പോസിറ്റ് പാർട്ടിയോട് നമ്മൾ പറയുക ഇത്തരത്തിൽ ഗുളിക കഴിക്കുകയാണ് വളരെ നോർമലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നോർമലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വരുന്ന വേറൊരു വിഷയമാണ്, നോർമലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, അവര്
ഗുളിക ഒരു ദിവസം കഴിക്കാൻ മറന്നുപോയി. ഇപ്പൊ ഞാൻ നോർമലായിട്ട് റിലേറ്റീവിന്റെ ലോക്ക്ഡൌൺ ടെൻഷൻ വന്നിട്ട് ഈ ആ കൗൺസിലിംഗ് എന്ന് പറയുന്നത് അതൊരു അക്യൂട്ട് സ്ട്രെസ് ആണ്. ഈ അക്യൂട്ട് സ്ട്രെസ് മേ ബി എ ഫോം ഓഫ് കൗൺസിലിംഗ് ഓർ എ മൈൽഡ് ആന്റി ഡിപ്രസൻ വിൽ വർക്ക്ഔട്ട്. നിങ്ങൾക്ക് മിക്കവാറും രണ്ടോ മൂന്നോ മാസം കൊണ്ട് മരുന്ന് കഴിച്ചത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, അത്രയും പോലും കഴിക്കേണ്ടി വരത്തില്ല. പക്ഷെ ചില ആ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഒന്നും ചെയ്യാതെ അവരോട് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ആഡഡ് സ്ട്രെസ് വന്ന് അത് പ്രശ്നമാക്കി മാറുകയും ചെയ്യും. ഇത്തരത്തിൽ ആൾക്കാര് കല്യാണത്തിനെയും പെർസീവ് ചെയ്യുന്ന രീതിയിലാണ്. അങ്ങനെ നമുക്ക് നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്തോ അല്ലെങ്കിൽ ഒരാൾ ഒരു ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഗുളിക കഴിച്ചില്ല. സ്വാഭാവികമായിട്ട് എന്റെ മനസ്സിൽ തോന്നൽ എന്തായിരിക്കാം, ഓക്കെ ഞാൻ ഇത്രയും നാൾ ഗുളിക കഴിക്കുകയായിരുന്നു, ഞാൻ നോർമലായി അല്ലെ, ഇനി എനിക്ക് പ്രശ്നമില്ല. അപ്പൊ ഇനി എനിക്കത് പ്രശ്നം വരുന്നില്ല എന്ന് തോന്നുന്നു, ഞാൻ അങ്ങ് ഗുളിക അങ്ങ് വിടാം, ഇനി കഴിക്കണ്ട. അടുത്ത ഒരു പത്ത് ദിവസം ഗുളിക അങ്ങ് സ്റ്റോപ്പ് ചെയ്യുന്നു. ഇത് ചിലപ്പോൾ റിലേറ്റീവ്സ് അറിയുന്നില്ല, ആരും അറിയുന്നില്ല. എന്ത് സംഭവിക്കും? നമ്മൾ എന്തായിരുന്നു പഴയ സ്റ്റാറ്റസ്, അതിനേക്കാളും വളരെ മോശം ലെവലിലോട്ട് നമ്മൾ പോയി വീഴും. സി ഇതാണ് റിയാലിറ്റി. പലപ്പോഴും ഒളിച്ചും പാത്തും ഗുളിക കഴിക്കുന്നവർക്ക് സംഭവിച്ചു പോകുന്നത് അഞ്ച് പത്ത് ദിവസം അവർ കഴിക്കാൻ മറന്നു പോകുന്നു, പിന്നെ അതൊരു ശീലമായി തന്നെ കഴിക്കാതിരിക്കുന്നു, പിന്നെ നമ്മൾക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഗുളിയുടെ ഡോസ് ഒന്നും മതിയാകാതെ വല്ലാത്തൊരു ലെവലിലോട്ട് ഇപ്പൊ ECT നമ്മൾ ഷോക്ക് ട്രീറ്റ്മെന്റ് എല്ലാം എടുക്കേണ്ടി വരുന്ന അവസ്ഥ അവിടെ വരുന്നു. അപ്പൊ നിങ്ങൾ അവിടെ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ഇത് ഒരു ക്യൂറബിൾ ഡിസീസ് ആണെന്നും ഈ സ്റ്റിഗ്മ കൊണ്ട് മുന്നോട്ട് പോയാൽ ഒരിക്കലും അത് സൊല്യൂഷൻ ഇല്ല. ഇപ്പൊ മാനസിക ആരോഗ്യത്തിനെ കുറിച്ച് പഠിക്കുന്ന നിങ്ങൾ, ഇപ്പൊ എന്റെ ഒരു 12-15 മണിക്കൂറിന്റെ എൻട്രൻസ് ക്ലാസ് ആണെങ്കിൽ പോലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ്വായത്തമാക്കേണ്ട കുറെ ഇൻഫർമേഷൻസ് ഉണ്ട്. എന്താണ്, കുറെ എൻട്രൻസ് പോയിന്റുകളും കുറെ രോഗങ്ങളും MCQ വേണ്ടി കാണാതെ പഠിച്ചെഴുതുന്ന നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒരു സാധനമാണ് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. സി പണ്ട് കാലങ്ങളിൽ നമ്മളൊരു 10 വർഷം മുന്നേ നമ്മൾ എപ്പോഴും പറയുമ്പോൾ എന്താണ്, ഫിസിക്കൽ ഹെൽത്തിന് ഭയങ്കരമായ ഇമ്പാക്റ്റും ഇമ്പോർട്ടൻസും കൊടുത്തിരുന്നവരാണ്. എന്നാൽ എല്ലാം പൊട്ടി വീഴുന്ന ഒരു നിമിഷം മതി മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്ന മാനസിക ആരോഗ്യത്തിനെ കുറിച്ച് അല്ലെ. നമ്മൾ ഇപ്പൊ ലോക്ക്ഡൌൺ കാലഘട്ടം, കോവിഡ് വന്നു, എവിടെ എന്താണ് ദിശയിലും കൗൺസിലിംഗും എല്ലാം കൊടുക്കുന്നത്, കാരണം നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും നമ്മളിപ്പോ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു, ആ സമയങ്ങളിലെല്ലാം നമുക്ക് വേണ്ട സപ്പോർട്ടിങ് എങ്ങനെയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് ഈ മാനസിക ആരോഗ്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ചുമ്മാ വിളിച്ചിരുന്ന് രണ്ട് ഇടയിൽ കൊള്ളാമോ കൗൺസിലിംഗ് ഇത് കൊടുക്കുന്നതല്ല, അത് മാത്രമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു BSc നഴ്സിംഗോ GNMO പഠിച്ച പ്രൊഫഷണൽസ് ആണ്, PG കഴിഞ്ഞിട്ടുള്ളവരുണ്ടാവാം, സൈക്യാട്രി PG പഠിച്ചിട്ടുള്ള ഒരു ക്ലാസ് കേൾക്കുന്നുണ്ടാവാം. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്നാണ്, നമ്മൾ പ്രൊഫഷണൽസ് ആണ്. അപ്പൊ ഒരാൾ ഇത്തരത്തിലൊരു മാനസിക പ്രശ്നങ്ങളായിട്ട് വരുമ്പം ആ സിംറ്റംസ് പിക്ക് ചെയ്യാനും ആ പിക്ക് ചെയ്ത സിംറ്റംസിനെ കറക്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തണം. അപ്പം നമ്മൾ ആശുപത്രി സെറ്റപ്പിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഒരു സിബ്ലിംഗ്, നിങ്ങളുടെ ഒരു റിലേറ്റീവ്, നിങ്ങളുടെ ഒരു ബന്ധു, ആരെങ്കിലും ഇത്തരത്തിലുള്ള സിംറ്റംസ് പറയുമ്പോൾ അത് നമ്മൾ കുഴപ്പമില്ല കേട്ടോ, ഗുളിക കഴിച്ചാൽ ശരിയാവും. നമ്മൾ യൂഷ്വലി നമ്മളുടെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ഡയബറ്റീസിനെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച കാലത്ത് നിങ്ങൾ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, 10-20 എന്താണ് ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും അല്ലെ. പഠിച്ച കാലത്ത് കണ്ടമാന കെയർ പ്ലാനും എഴുതി കണ്ടമാന ഹെൽത്ത് എഡ്യൂക്കേഷനും കൊടുത്തിട്ടുണ്ടാവും. കണ്ട ഹോസ്റ്റലിൽ പോയിരുന്ന് മുഴുവൻ കോപ്പി അടിച്ചായിരിക്കും എഴുതുന്നത്. എന്നിട്ട് വന്നിരുന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒരു 20 മിനിറ്റ് ചാർട്ടും എടുത്ത് വെച്ചിട്ട് അങ്ങ് പ്രഭാഷണം നടത്തും. എല്ലാം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഞാൻ സപ്പോസ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോടോ എൻ്റെ സ്റ്റാഫിനോടോ ഹോസ്പിറ്റലിൽ ചോദിക്കാറുണ്ട്, എന്താണ് നമ്മൾക്ക് എത്ര കലോറി കൊടുക്കണം. എന്തെങ്കിലും കൊടുക്കുമ്പം സാറേ, അല്ലെങ്കിൽ നമ്മൾ മാറുന്നവരെ ഒബ്സർവ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, പേഷ്യൻറ്റിനോടാണെങ്കിലും പറയുന്നത് നിങ്ങൾ നന്നായിട്ട് പഴയതുപോലല്ല, ഷുഗറിൻ്റെ വാല്യൂ ഒക്കെ കൂടിയേക്കാണ്, ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവത്തില്ല, പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം, പോകുമ്പോൾ ഡോക്ടറോടൊന്ന് ചോദിച്ചേക്കണം എന്തൊക്കെ വേണമെന്ന്. നമ്മുടെ ഒരു 5 പോയിന്റ് ഉണ്ട്, അവനിഞ്ഞി മാനസിക രോഗമോ അവനിഞ്ഞി TBയോ അവനിഞ്ഞി ഡയബറ്റീസോ കുഷ്ഠോ എന്ത് വന്നാലും നമ്മുടെ ഈ 5 പോയിന്റ് വളരെ കോമൺ ആണ്. ഒരിക്കലും റിസ്ക് എടുക്കത്തില്ല, വെള്ളം നന്നായിട്ട് കുടിപ്പിക്കും, റീനൽ അസുഖം ഉള്ളവനാണെങ്കിലും ശരി അവനെ വെള്ളം കുടിപ്പിച്ച് അവനെ കിടത്തും. ഇത് നമ്മളുടെ ഒരു ഒരു വളരെ, ഞാൻ പറയില്ല, ഞാൻ നഴ്സിംഗിന് എന്റെ കോളേജിലാണെങ്കിലും ഞാൻ പലപ്പോഴും മീറ്റിംഗിന് തർക്കിക്കുന്ന ഒരു കാര്യമാണ്, വി ആർ നോട്ട് മച്ച് സ്പെസിഫിക് ഇൻ ടു ദ കണ്ടന്റ്. ജനറലൈസേഷൻ ഭയങ്കര താല്പര്യമുള്ള ഒരു പ്രൊഫഷനാണ് നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ. ഈ ലോകത്തുള്ള എല്ലാം പഠിക്കും അല്ലെ. ഫസ്റ്റ് ഇയറിൽ ഞാൻ എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ട്, എന്തിനാണ് പഠിപ്പിക്കണമെന്ന് ടീച്ചറിനോട് ചോദിച്ചപ്പം ടീച്ചറിനും എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണ് ഇത് പഠിച്ചതെന്ന്. കാരണം അന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക്സും ഉണ്ടായിരുന്നേ, ഇപ്പം പിന്നെ എന്താ പറയേണ്ടത്, സോഷ്യോളജി വീണ്ടും നമുക്ക് ആവശ്യമുണ്ട്, സൈക്കോളജി ആവശ്യമുണ്ട്, അങ്ങനെ കുറെ സബ്ജക്റ്റുകൾ നമ്മൾ. അപ്പം ഈ ഭൂമിയിലേക്കുള്ള എല്ലാ സബ്ജക്റ്റും പഠിക്കുന്ന ഒരേ ഒരു വിഭാഗം നമ്മളാണ്, നഴ്സുമാരാണ്. ഒന്നും നേരെ പഠിക്കുന്നില്ല എന്ന് എല്ലാം പഠിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് പഠിപ്പിക്കുമ്പം ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള ഉപയോഗം ഉണ്ടാവണം. ഒന്ന്, നിങ്ങൾക്ക് എൻട്രൻസ് എഴുതുക, എൻട്രൻസിന് 10 ചോദ്യം ചോദിച്ചാൽ 10 ചോദ്യവും കിട്ടുക എന്ന ലക്ഷ്യവും, രണ്ട്, നിങ്ങളുടെ മാനസികാരോഗ്യം കൂടെ നല്ലതാവട്ടെ എന്നുള്ളത് വെച്ചിട്ടാണ്. കാരണം നിങ്ങൾ ഈ കേൾക്കുന്ന എല്ലാവരും മാനസികാരോഗ്യത്തിൽ ഏറ്റവും ബെസ്റ്റ് ഒന്നും ആയിരിക്കത്തില്ലല്ലോ. മനസ്സിൽ സൂയിസൈഡൽ തോട്ട്സ് വന്നിട്ടുള്ള എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഓൺലൈൻ ക്ലാസ്സൊക്കെ ആകൊണ്ട് കൈയൊക്കെ കാലൊക്കെ പൊക്കാൻ പറ്റും, നേരിട്ടുള്ള ക്ലാസ് റൂമിലാണെങ്കിൽ നിങ്ങൾ പറയത്തില്ല പലപ്പോഴും. പക്ഷേ ഞാനൊരു സ്റ്റഡി നടത്തിയിട്ടുള്ള ആളാണ്.
സൂയിസൈഡൽ ഐഡിയേഷൻ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ നടത്തുമ്പം നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ അറ്റ് എ പോയിന്റ് ഓഫ് ടൈം നമുക്ക് അത്തരത്തിലുള്ള ഐഡിയേഷൻസ് ഉണ്ടാവാം, ഉണ്ടായി കാണും. നമ്മൾ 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 പോലും റിയലൈസ് ഇപ്പൊ ചിലർ റിയലൈസ് ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് പോയി ആത്മഹത്യ ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാർ എന്തായിരിക്കാം, നമുക്ക് നല്ല സപ്പോർട്ടിംഗ് സിസ്റ്റം ഉള്ളപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഇത്തരം ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഉണ്ടായി പോയി കാണും, മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അപ്പൊ നമുക്ക് കണ്ടന്റിലോട്ട് കടക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. അപ്പൊ മാനസികാരോഗ്യത്തിനെ വളരെ വിശാലമായിട്ടും ഇത് ജീവിതത്തിലെ ഒരു സബ്ജക്റ്റ് ആണെന്നും ഇത് പഠിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുക്കാനാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. കാരണം നമ്മുടെ സമൂഹത്തിൽ മിസ്കൺസെപ്ഷൻസ് ഒരുപാടുള്ള ഒരു സാധനമാണ്. സൂയിസൈഡിനെ കുറിച്ച് മിണ്ടുന്നവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല, ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അറിയാലോ, എടേ അവൻ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, അവൻ ആത്മഹത്യ ചെയ്യത്തില്ല കേട്ടോ. അവൻ അവൻ വല്ല ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ചെയ്തിട്ടേ അവൻ പറയത്തുള്ളായിരുന്നു എന്ന് പറയുന്ന ടീംസാണ് മലയാളികൾ, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഈ മിത്തും മിസ്കൺസെപ്ഷൻസും എല്ലാം സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇത് ഒരു ബ്രാഞ്ച് ഓഫ് മെഡിസിൻ ആണ്, ഫിസിക്കൽ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്തിന് വേണ്ടിയുള്ള ഒരു സാധനമാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് നമുക്ക് പഠിക്കാനും ജീവിക്കാനും ജോലി ചെയ്യാനും പറ്റത്തുള്ളൂ. ഫാമിലി സപ്പോർട്ട് മെയിൻ എന്ന് പറയുന്നത് പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റുവേഷണൽ സപ്പോർട്ട് എന്ന് പറയും. നിങ്ങൾ എല്ലാവരും ലൈഫിൽ കടന്നു പോകുന്ന ഒരു ക്രൈസിസ് ഉണ്ടാകും. ഞാൻ ഇപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ്, ആർ യു ഇൻ എ ക്രൈസിസ് നൗ? പെട്ടെന്ന് ചാറ്റ് വരും, യെസ് എന്ന് പറയുന്ന ഒരു 1000 ചാറ്റ് വരും, അല്ലെ? എല്ലാവരും ചാറ്റിക്കോളം കൊതിച്ച് നിൽക്കായിരിക്കും ഈ ചോദ്യം കേൾക്കുമ്പോൾ. ചോദിക്കുമ്പോൾ പല പല റീസൺസ് ആയിരിക്കാം. പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്നതേ ക്രൈസിസ് ആയി, കാരണം ഞാൻ വിചാരിച്ചിരുന്നത് 2040 വരുള്ളൂ എന്നുള്ളതായിരുന്നല്ലോ, അല്ലെ? അതിനാണല്ലോ ഇങ്ങനെ കാത്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് കാര്യത്തിന് ചോദിച്ചാലും ക്രൈസിസ് എന്ന് പറയാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. ഇപ്പം കുഞ്ഞുണ്ടാകുന്ന ഒരു ക്രൈസിസ് ആണ്, പ്രഗ്നന്റ് ആവുന്ന ഒരു ക്രൈസിസ് ആണ്, രാവിലെ ജോലിക്ക് പോകുന്ന ഒരു ക്രൈസിസ് ആണ്, പഠിക്കുന്നത് സോഡിയക്കിന് ഒരു ക്രൈസിസ് ആണ്, ഇയാൾ വന്നിരുന്ന ദിവസം ഇങ്ങനെ ചൊറിയുന്നത് ക്രൈസിസ് ആണ്, അല്ലെ? എല്ലാം ക്രൈസിസ് ആണ്. അപ്പൊ ഈ ക്രൈസിസിനെയൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകണം. അതിന് എന്തൊക്കെ കാര്യങ്ങളാണ്, ഒരു ഒരു പോയിന്റ് ആലോചിച്ചാൽ മതി. പി എസ് സി, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സാം പി എസ് സി അല്ലേ? എന്താണ് പി എസ് സി? പി, പെർസെപ്ഷൻ ഓഫ് ദി ഈവന്റ്. എസ്, സിറ്റുവേഷണൽ സപ്പോർട്ട്. സി, കോപ്പിംഗ് മെക്കാനിസം. ഈ വാക്കുകൾ മറക്കരുത്. ക്രൈസിസ് ഇന്റർവെൻഷൻ എന്ന ടോപ്പിക്കിൽ ഞാൻ ഇത് പറയും കേട്ടോ. എന്താണ് പി എസ് സി? പെർസെപ്ഷൻ ഓഫ് ദി ഈവന്റ്, ആ ഈവന്റിനെ എങ്ങനെ പെർസീവ് ചെയ്യുന്നു. ഇപ്പം ഞാൻ എനിക്ക് ഇപ്പം നേരത്തെ സുധിൻ പറഞ്ഞ പോലെ, ഇപ്പൊ സുധിന് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായി, എനിക്ക് തോന്നുന്നു ഒന്നിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടായെങ്കിൽ ആ വേറൊരാൾക്ക്, ഇപ്പൊ ഞാൻ വേറൊരു പേര് പറഞ്ഞ, ഇപ്പൊ ലാസ്റ്റ് കണ്ട ശ്രീജിത്ത്, ഞാൻ രണ്ട് ആൺകുട്ടികളെ പറയുന്നുള്ളൂ കേട്ടോ, ഇനി പെൺകുട്ടികളെ ഞാൻ പറയുന്നില്ല. അപ്പൊ ശ്രീജിത്തിനും പെട്ടെന്ന് എന്തായ ഒരു ലൈഫ് ഫെയിലിയർ ഉണ്ടായെന്ന് വിചാരിക്കുക. ബട്ട് ശ്രീജിത്ത് വളരെ കൂളായിട്ട് അതിനെ കണ്ടു, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അതിനെ കണ്ടു. പക്ഷേ എന്താണ്, പുതിയ ആളിനെ തേടിപ്പോയി എന്ന് വിചാരിച്ചോളൂ. ഞാൻ ഇതെല്ലാം കളിക്ക് പറയുന്നതാണ്, ഇതെല്ലാം ഇമാജിനറി സ്റ്റോറിയാണ്, നിങ്ങളെല്ലാവരും അങ്ങനെ കണ്ടോളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുധിൻ എന്ത് ചെയ്തു, വളരെ എന്താണ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന ഒരു പയ്യനായിരുന്നു, വല്ലാത്തൊരു വിഷമായി, എന്താണ് അതിൽ നിന്നും വളരെ ഡിപ്രസ്ഡ് ആയി അങ്ങനെ പോകുന്ന ഒരാൾ നമ്മൾ സമൂഹത്തിൽ കാണുന്നുണ്ടല്ലോ. ചിലർ ആ സാഹചര്യത്തിൽ സൂയിസൈഡ് ചെയ്യാം, ചിലർ ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യാം, മദ്യത്തിന് അടിമയാവാം, അങ്ങനെ പല രീതിയിലാണ്. അപ്പൊ പെർസെപ്ഷൻ ഓഫ് ദ ഈവന്റ് മാറ്റേഴ്സ് എ ലോട്ട്. പി എസ് സി എക്സാമിന് ഇനി 100 ദിവസമാണുള്ളത് എന്നത് ഞാൻ ഒറ്റ വാക്കിൽ പറയുമ്പോൾ അതിനെ പല രീതിയിൽ പെർസീവ് ചെയ്യുന്ന കുട്ടികൾ ക്ലാസ്സിൽ ഉണ്ടാവും. ആ ഇനി 100 ദിവസം ഉണ്ടല്ലോ, അടിപൊളി, എനിക്ക് പഠിച്ചുടങ്ങാനുള്ളൊരു ആവേശമായി. ഓ, 100 ദിവസമേ ഉള്ളൂ, എന്തുണ്ടാക്കാൻ ഒരു രക്ഷയില്ല, കിട്ടത്തുമില്ല, അല്ലേ? ചിലരെന്ത് പറയും, 100 ദിവസമാണ്, ആ ഇനി ഒരുപാടുണ്ട്, ഒരു 40-50 ദിവസം കഴിയട്ടെ, അപ്പൊ 50 എനിക്ക് ഇഷ്ടപ്പെട്ട നമ്പർ, ഇനി 50 ദിവസം കഴിയുമ്പോൾ ഞാൻ 50 ദിവസം കഴിഞ്ഞ് പഠിച്ചുടങ്ങും. അങ്ങനെ പല രീതിയിൽ പെർസീവ് ചെയ്യുന്നവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ സിറ്റുവേഷണൽ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട് ആണെങ്കിലും മറ്റ് സപ്പോർട്ട്സ് ആണെങ്കിലും അത് നമുക്ക് ഉണ്ടായിരിക്കാം. ആൻഡ് സി എന്ന് പറയുന്നത് എന്താണ്, കോപ്പിംഗ് മെക്കാനിസം, ഹൗ യു ആർ കോപ്പിംഗ് വിത്ത് നിങ്ങളുടെ പാസ്റ്റ് മിസ്റ്റേക്സിനെ നിങ്ങൾ എങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് കോപ്പ് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ ഈ പി എസ് സി നിങ്ങളുടെ മനസ്സിലായിട്ട് ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. യാ, ശ്രീജിത്തിന്റെ ചാറ്റ് വന്നു, ഇൻഫാക്ട് ഐ മാരിഡ് മൈ ലവർ, വെരി ഗുഡ് ശ്രീജിത്ത്. അപ്പൊ എന്റെ എക്സാമ്പിൾ കറക്റ്റ് ആയി. ഏ, ഓക്കെ, അപ്പോ നമ്മള് ടോപ്പിക്കിലോട്ട് കയറുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മാനസികാരോഗ്യമുള്ളവരായി മാറിയല്ലോ. ശരി, നമ്മള് മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് 4 ഹെഡിങ്ങിലായിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ 4 ഹെഡിങ് എന്ന് പറയുന്നത് 10-200 പവർ പോയിന്റ്സ് ഉണ്ടായിരിക്കും. അപ്പം ഒരുപാടുണ്ട് ഹെഡിങ്സ്, 4 വളരെ സിമ്പിളാണ്. ഒന്നാമത്തെ ഹെഡിങ് എന്താണ്, ഇൻട്രൊഡക്ഷൻ പാർട്ട്. ഈ ഇൻട്രൊഡക്ഷൻ പാർട്ട് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഇന്ന് തന്നെ പഠിക്കും ഒരുപാട് വ്യക്തികളുടെ പേര് പഠിക്കും, സൈക്യാട്രിയിലെ ഇമ്പോർട്ടൻ്റ് വർഷങ്ങളെ കുറിച്ച് പഠിക്കും, ഡിഫൻസ് മെക്കാനിസത്തിനെ കുറിച്ച് പഠിക്കും, ടെർമിനോളജീസ്, തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ, തെറാപ്യൂട്ടിക് റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളാണ് ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. രണ്ടാമത്തെ പാർട്ട്, അതായത് ഈ ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾക്ക് 1 മുതൽ 3 വരെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. സെക്കൻഡ് പാർട്ട്, ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈക്യാട്രിയിൽ ആകെ നമുക്ക് പഠിക്കാൻ ഒരു 20 ഡ്രഗ് കാണും, പക്ഷെ എത്ര പഠിപ്പിച്ചാലും ഉറപ്പായിട്ട് തെറ്റിക്കുന്ന നിങ്ങളെ ഞാൻ അഭിസംബോധന ചെയ്യുന്നു ഈ അവസരത്തിൽ. അവിടെയും 2 മുതൽ 4 ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ ക്ലോസാപ്പീനും റെസ്പെരിഡോണും ECT യെ കുറിച്ചും തെറാപ്പീസിനെ കുറിച്ചും നമ്മൾ വിശാലമായി പഠിക്കും.
അവിടെ നമുക്ക് ഇത്രയും ചോദ്യം പ്രതീക്ഷിക്കാം. പിന്നെ പഠിക്കുന്നതാണ് ഡിസീസ് കണ്ടീഷൻസ്. ഞാനിപ്പോൾ മാനസിക രോഗങ്ങളുടെ പേര് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാറ്റ് ചെയ്യാൻ പറ്റും ഇപ്പോൾ, കാരണം നിങ്ങൾ ഒരു ആ ഒരു ലെവലിലുള്ളവരാണ് അല്ലേ. ഒന്ന് പെട്ടെന്ന് ചാറ്റ് ചെയ്തേ ആഗ്യാ മാനിയ, ഒരാൾ ഒന്ന് പറഞ്ഞാൽ മതി. മാനിയ ഇപ്പോൾ സുധിൻ പറഞ്ഞു, അടുത്തൊരാൾ ചാറ്റ് ചെയ്തേ ഡിപ്രഷൻ, ഡിപ്രഷൻ പറഞ്ഞു, ഡിപ്രഷനാണ് എല്ലാവർക്കും ഉള്ളത്. ഡിമെൻഷ്യ, സ്കിസോഫ്രീനിയ, ദെൻ പേഴ്സണാലിറ്റി ഡിസോർഡർ, യാ ഡെലീരിയം, ബി പി എം ഡി, ഫൈൻ ഗുഡ്. ഒ സി ഡി പറഞ്ഞു. ഇപ്പം നമ്മൾ ഏകദേശം സൈക്കാ ആൾക്കഹോളിസം പറഞ്ഞു, താങ്ക് യു. അപ്പം നമ്മൾ സൈക്കാട്രിൽ നിങ്ങൾ നോക്കുമ്പം ഈ ഒരുപാട് സിനിമകളിൽ ഇപ്പം തീംസ് എന്ന് പറയുന്നത് സൈക്കാട്രി ഡിസോർഡേഴ്സ് ആണ് അല്ലേ. ഞാനിപ്പം ഒരു 10 സിനിമ ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൽ പറയാൻ പറ്റും. അന്യൻ എന്ന മൂവിയിൽ എന്തായിരുന്നു? പേഴ്സണാലിറ്റി ഡിസോർഡർ, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിരുന്നു. അപ്പം തന്മാത്രയിൽ എന്തായിരുന്നു? അൾഷിമേഴ്സ്, ഡിമെൻഷ്യ ആയിരുന്നു അല്ലേ. ദെൻ മോഹൻലാലിന് എനിക്ക് തോന്നുന്നു പല സിനിമകൾ അത്തരത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഭ്രമരം ബൈപോളർ ഡിസോർഡർ ആയിരുന്നു. വടക്കും നാഥൻ ബൈപോളർ ഡിസോർഡർ ആയിരുന്നു. പിന്നെ സ്കീസോയിട്ടുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. മറ്റേ ധനുഷിന്റെ 3 എന്നൊരു മൂവി, നമ്മളതിൽ വിഷ്വൽ ഹാലുസിനേഷൻ ഒക്കെ ധനുഷ് കാണുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. മറ്റേ വൈദ്യസ് കൊലവരി പാട്ടൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ ഓരോ കണ്ടീഷൻ പഠിപ്പിക്കുമ്പോഴും നോർത്ത് 24 കാദം ഏതാണ്? നോർത്ത് 24 കാദം, ഒ സി ഡി, ആ ഒ സി ഡി. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ കണ്ടീഷൻസും ഓരോ സിനിമകളിലൂടെ തന്നെ നിങ്ങൾക്ക് ഫെമിലറൈസിംഗ് ആയിട്ടുണ്ട്. അങ്ങനെ ഡിസീസ് കണ്ടീഷന് നമുക്ക് ഏകദേശം ഒരു 3 മുതൽ 5 ചോദ്യം വരെ നിങ്ങൾക്ക് വരാം. മിസ്ലേനിയസിൽ വീണ്ടും 1 മുതൽ 2 ചോദ്യം. മിസ്ലേനിയസ് ഏരിയാസിൽ ഞാൻ കുറച്ച് ലീഗൽ പാർട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഏകദേശം ഒരു 10 ചോദ്യം ഷുവറായിട്ട് സൈക്യാട്രിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റും. എൻ്റെ ഒരു 12-14 മണിക്കൂർ കഴിയുമ്പോൾ ഈ 10 ചോദ്യവും എഴുതാൻ പ്രാപ്തരാവണം. 9-8 ചോദ്യം എഴുതാൻ പ്രാപ്തരാവുക എന്നുള്ളതല്ല, 10 ചോദ്യവും എഴുതാൻ പ്രാപ്തരാവണം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ സ്ലൈഡിൽ കാണിച്ചേക്കുന്നത്. നമുക്ക് വേരിയസ് പേഴ്സണാലിറ്റീസ് ഇൻ സൈക്യാട്രി പഠിക്കണം. നമ്മൾ ഫാദർ ഓഫ് സൈക്യാട്രി മുതൽ കുറച്ചധികം ആൾക്കാരെ കുറിച്ച് നമ്മൾ അവിടെ മനസ്സിലാക്കും. ആരെങ്കിലും ഒക്കെ പെൻഡിങ് ഉള്ളതെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് റിവ്യൂ ടോപ്പിക്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. ഇമ്പോർട്ടൻ്റ് വർഷങ്ങൾ സൈക്യാട്രിയിൽ, വർഷങ്ങൾ ഡേയ്സ് ഇൻ സൈക്യാട്രി നമ്മൾ പഠിക്കണം. ദെൻ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന ടോപ്പിക്. ന്യൂറോ ട്രാൻസ്മിറ്റർ ഒരു ചോദ്യം പലവട്ടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അത് പല രീതിയിൽ ചോദിക്കാം. ഡ്രഗ്സിലും അതിനകത്തുള്ള ചോദ്യങ്ങളുടെ ഇമ്പാക്റ്റ് വരാം, അത് നമ്മൾ പഠിക്കും. ന്യൂറോ ട്രാൻസ്മിറ്റർ മൗര്യം നിങ്ങളെ CNS പഠിപ്പിച്ചു കാണും. സിനാപ്സും പ്രീ സിനാപ്സ് അല്ലെ, പ്രീ സിനാപ്റ്റിക് ക്ലഫ്റ്റ് ഇതെല്ലാം പറഞ്ഞു കാണും. ഞാനിവിടെ കുറച്ച് ന്യൂറോ ട്രാൻസ്മിറ്ററും അത് മാനസിക രോഗങ്ങളായിട്ടുള്ള ഇംപ്ലിക്കേഷൻ ആയിരിക്കും പഠിപ്പിക്കുന്നത്. ഡിഫൻസ് മെക്കാനിസം, എത്ര പഠിച്ചാലും നമ്മൾ തെറ്റിക്കുന്ന അടുത്തൊരു ഏരിയ ആണ് അല്ലെ. നമ്മൾ പഴയ PSCകളിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു 3 ഓപ്ഷൻ ഉണ്ടാവും, ഹാലൂസിനേഷൻ, ഇല്യൂഷൻ, ഡെല്യൂഷൻ. 10 വട്ടം വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് പോയാലും നമ്മൾ പരീക്ഷയ്ക്ക് തെറ്റിച്ചിരിക്കുമെന്ന് ഉറപ്പ് വരുത്തുന്ന ഒരു ചോദ്യമാണ്, അത്ര എളുപ്പമാണെങ്കിലും. അതുപോലെ ഒന്നാണ് ഡിഫൻസ് മെക്കാനിസം. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ ഇപ്പം ഓക്കെ ആയി വന്നു. ഞാൻ ഈ 10, 14, 15 കാലഘട്ടത്തിലൊക്കെയാണ് ഇത് സ്ഥിരം തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇപ്പം അത് ഇഷ്യൂ ഇല്ല. ദെൻ ക്ലാസിഫിക്കേഷൻ ഓഫ് മെന്റൽ ഡിസോർഡേഴ്സ്, മെന്റൽ ഹെൽത്ത് അസസ്മെന്റ്, എങ്ങനെയാണ് മാനസിക രോഗങ്ങളെ നമ്മൾ അസസ്മെന്റ് നടത്തുന്നത്? ഇപ്പൊ നിങ്ങൾ വയറുവേദനയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഇപ്പൊ USG എടുക്കാം, ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ എടുക്കും അല്ലെ. പക്ഷെ മാനസിക രോഗമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഡയഗ്നോസ് ചെയ്യും? മാനസിക രോഗമാണെന്ന് വോളണ്ടറി ആയിട്ട് ഒരാൾ പോകുന്നതേ ചുരുക്കം. ഒരു ബൈസ്റ്റാൻഡർ ആയിരിക്കും കൊണ്ടുപോകുന്നത്. കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇനി അത് ഡയഗ്നോസ് ചെയ്യണ്ടേ? അപ്പൊ അതെങ്ങനെയെല്ലാം ചെയ്യാം? ദെൻ സിംറ്റമറ്റോളജി ആൻഡ് സിൻഡ്രോംസ്. യാ നിങ്ങൾ മെന്റൽ സെൽസ് എക്സാമിനേഷൻ ഒക്കെ പറയുന്നുണ്ട്, അത് മാത്രമല്ല വേറെ ഒരുപാടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. സിംറ്റമറ്റോളജി ആൻഡ് സിൻഡ്രോംസ്, കുറച്ച് പേരുകൾ നമ്മൾ പഠിക്കും. സിംറ്റമറ്റോളജി നമ്മൾ ടെർമിനോളജീസ് മുഴുവൻ മനസ്സിലാക്കും. ഒരു 30 ടെർമിനോളജികളും ഞാൻ പഠിപ്പിക്കും. പിന്നെ കുറേ ടെർമിനോളജി നിങ്ങൾക്ക് ഒരു വേർഡ് ഫയലിലൂടെ നിങ്ങൾക്ക് ആപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് തരാം. ഞാൻ കോളേജിലത്തേക്ക് തയ്യാറാക്കിയ സാധനമാണ്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എക്സാമ്പിൾസ് ആയി കൊടുക്കുന്നുണ്ട്. 10-40 ടെർമിനോളജി മനസ്സിലാക്കാൻ പറ്റും. സിൻഡ്രോംസും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അടിക്കും പഠിക്കും. നമ്മൾ എന്താണ് സിൻഡ്രോംസ്, ലൈക്ക് യുനോ ഞാൻ പേര് പറഞ്ഞാൽ കോട്ടാർഡ് സിൻഡ്രോം ഓർ ഓക്കെ ബ്രിക്കറ്റ് സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞ് കേൾക്കാത്ത കുറച്ച് സിൻഡ്രോംസ് നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട്. മേ ബി 4 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ എടുക്കും അത് പഠിച്ചു തീർക്കാനും തോന്നുന്നു. നമുക്ക് ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. ശരി, സോ ലെറ്റ് അസ് സ്റ്റാർട്ട് വിത്ത് ദ നെയിംസ് ഓഫ് സം പേഴ്സണാലിറ്റീസ്. അപ്പൊ ആസ് യൂഷ്വൽ ഫസ്റ്റ് പോയിന്റ് എപ്പോഴും പറയുന്നത് എന്തായിരിക്കാം? ഫാദർ ഓഫ് മാനേജ്മെന്റ്. നമ്മൾ പഠിച്ചതുപോലെ ഫാദർ ഓഫ് സൈക്യാട്രി ആണ് അസ്കിപ്പിയാഡസ്. ഈ പേരൊന്ന് ഓർമ്മിച്ച് വെക്കുക. അസ്കിപ്പിയാഡസ് ആണ് ഫാദർ ഓഫ് സൈക്യാട്രി എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ സിഗ്മണ്ട് ഫ്രോയിഡ് എന്നൊരു ഓപ്ഷൻ വരുമ്പോൾ ചാടിക്കറി എഴുതരുത്. ഫാദർ ഓഫ് സൈക്കോ അനാലിസിസ് ഒക്കെയാണ് സിഗ്മണ്ട് ഫ്രോയിഡ് വരുന്നത്. ഓക്കെ, സോ ഫാദർ ഓഫ് ഇത് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളു അശ്വതി. കുറച്ചായിട്ടുള്ളു. ഫസ്റ്റ് സ്ലൈഡാണ് കണ്ടന്റ് വൈസ്. കുറച്ച് കാര്യങ്ങൾ ആദ്യം സംസാരിച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒരു കുറച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഫാദർ ഓഫ് സൈക്യാട്രി എന്ന് പറയുന്നത് അസ്കിപ്പിയാഡസ് ആണ്. ഈ പോയിന്റ് മറക്കരുത്, ഇത് വളരെ ഏർലിയർ ടൈംസിൽ നമ്മൾ പറയുന്നതാണ് ഇദ്ദേഹത്തിന്റെ പേര്. അടുത്ത പോയിന്റ് ഫാദർ ഓഫ് അമേരിക്കൻ സൈക്യാട്രി. ആദ്യമായിട്ട് ഒരു അമേരിക്കൻ സൈക്യാട്രി ടെക്സ്റ്റ് ബുക്ക് എഴുതിയ ആളാണ്. ഫസ്റ്റ് അമേരിക്കൻ ടെക്സ്റ്റ് ബുക്ക് സൈക്യാട്രിയിൽ എഴുതിയ ആളാണ് ബെഞ്ചമിൻ റഷ് എന്ന് പറഞ്ഞ വ്യക്തി. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ റഷിനെയാണ്
ഫാദർ ഓഫ് അമേരിക്കൻ സൈക്യാട്രി എന്ന് അറിയുന്നത്. ആ പേരും നോട്ട് ചെയ്യുക, ഫാദർ ഓഫ് അമേരിക്കൻ സൈക്യാട്രി ഈസ് ബെഞ്ചമിൻ റഷ്. മൂന്നാമത്തെ പോയിന്റ്, ഫാദർ ഓഫ് മോറൽ സൈക്യാട്രി. ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി പരീക്ഷയ്ക്കും എം എസ് സി എൻട്രൻസിനും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ മോറൽ സൈക്യാട്രി എന്ന് പറയുമ്പോൾ, ഈ രോഗികളെ ചങ്ങലയിൽ നിന്നും ബ്രേക്ക് ചെയ്യുക, പണ്ട് കാലങ്ങളിൽ ഈ മാനസിക രോഗത്തിന്റെ ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പം, ആദ്യകാലങ്ങളിൽ പ്രീ വളരെ ബി സി ടൈമിലൊക്കെ ഇവര് ദൈവത്തിന്റെ ശാപമാണെന്നും ഇവരെ ആ സൊസൈറ്റിയിൽ നിന്ന് അടിച്ചോടിക്കുക അല്ലെങ്കിൽ കൊന്നുകളയുക എന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അതൊക്കെ ഇവർക്ക് ചികിത്സാ രീതികളെക്കുറിച്ചും അല്ലെങ്കിൽ ഇവർക്ക് അസൈലം പോലത്തെ കോൺസെപ്റ്റുകൾ, അസൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ്. നമ്മൾ ഈ എന്താ പറയുന്നത്, കിടക്കാനൊക്കെ ഒരു സ്ഥലം കൊടുക്കുക, അങ്ങനെ ഒരു അസൈലംസ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ് ഈ രണ്ട് പേര്, വില്യം ട്യൂക്കും ഫിലിപ്പ് പൈനേലും. ഈ വില്യം ട്യൂക്ക് എന്ന വ്യക്തി ഇംഗ്ലണ്ടിലാണ്, അതുകൊണ്ട് എഴുതിയേക്കണം. ഫിലിപ്പ് പൈനേൽ ഫ്രാൻസിലാണ്. ഓക്കെ, വില്യം ട്യൂക്ക് ആൻഡ് ഫിലിപ്പ് പൈനേൽ. വില്യം ട്യൂക്ക് എവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇംഗ്ലണ്ടിലാണ്. ഫിലിപ്പ് പൈനേൽ ഫ്രാൻസിലാണ്. ഈ വില്യം ട്യൂക്ക് ആണ് യോർക്ക് റിട്രീറ്റ് എന്ന കോൺസെപ്റ്റും കൊണ്ടുവന്നത്. നമ്മൾ ഈ ഒരുമിച്ച് പ്രാർത്ഥനയ്ക്കും മറ്റു കാര്യങ്ങൾക്കും കൂട്ടം കൂടി പോകുക, അതിന് റിട്രീറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ യോർക്ക് റിട്രീറ്റ് എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ആരാണ്? പി ജി എൻട്രൻസിന് ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. യോർക്ക് റിട്രീറ്റ് എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത് വില്യം ട്യൂക്ക് ആണ്. ഒരു പക്ഷേ നിങ്ങളുടെ പരീക്ഷയിൽ ഫാദർ ഓഫ് മോറൽ സൈക്യാട്രി എന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസ് എ സിഗ്മണ്ട് ഫ്രോയിഡ്, ബി ബെഞ്ചമിൻ റഷ്, സി വില്യം ട്യൂക്ക്, ഡി ഫിലിപ്പ് പൈനേൽ എന്ന് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ റെയർലി വരാം, വന്നാൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഫിലിപ്പ് പൈനേലിനാണ്. ഓക്കെ, ഫിലിപ്പ് പൈനേലിനായിരിക്കണം നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. രണ്ട് ഓപ്ഷനോട് ഒരുമിച്ച് വരത്തില്ല, വന്നാൽ ഞാൻ പറഞ്ഞതാണ്. സോ വില്യം ടൂക്ക്, ഫിലിപ്പ് പൈനേൽ, രണ്ട് രാജ്യങ്ങളിൽ ഒരേ സമയം അവർ ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അവർ ഫാദർ ഓഫ് മോറൽ സൈക്യാട്രി എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ്, ഫെലിക്സ് പ്ലാറ്റർ എന്ന വ്യക്തിയാണ് ഫസ്റ്റ് സൈക്യാട്രിക് ടെക്സ്റ്റ് ബുക്ക് എഴുതിയത്. ഫെലിക്സ് പ്ലാറ്റർ റോഡ് ദ ഫസ്റ്റ് സൈക്യാട്രിക് ടെക്സ്റ്റ് ബുക്ക്. ബുക്കിന്റെ പേരാണ് പ്രാക്സിസ് മെഡിക്ക. ഓക്കെ, ഫെലിക്സ് പ്ലാറ്റർ റോഡ് ദ ഫസ്റ്റ് സൈക്യാട്രിക് ടെക്സ്റ്റ് ബുക്ക്. ആ ടെക്സ്റ്റ് ബുക്കിന്റെ പേരാണ് പ്രാക്സിസ് മെഡിക്ക എന്ന് പറയുന്നത്. ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്, വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല. ആദ്യമായിട്ട് സൈക്യാട്രി എന്ന ടേം കോയിൻ ചെയ്ത ആരാണ്? ജൊഹാൻ റെയിൽ ആണ്. ജൊഹാൻ റെയിൽ. സൈക്കോളജി എന്ന വേർഡ് കോയിൻ ചെയ്ത വ്യക്തി ഗോക്കൽ ആണ്. സോ ഗോക്കൽ കോയിൻ ദ ടേം സൈക്കോളജി. ത്രേഡിയോ ഗോക്കൽ കോയിൻ ദ ടേം സൈക്കോളജി. നമ്മൾ എന്താണ് സൈക്കോളജി എന്നും എന്താണ് സൈക്യാട്രി എന്നും സൈക്കോളജിയുടെ ഫസ്റ്റ് ക്ലാസ്സിലേയും പറഞ്ഞിരുന്നു. നമ്മൾ എന്താണ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ സ്റ്റഡി ഓഫ് ബിഹേവിയർ അല്ലെ, ഹ്യൂമൻ ബിഹേവിയറിനെ കുറിച്ചുള്ള പഠനമാണ് സൈക്കോളജി. സൈക്യാട്രി എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഞ്ച് ഓഫ് മെഡിസിൻ ആണ്, വിച്ച് ഡീൽസ് വിത്ത് ഡയഗ്നോസിസ്, ട്രീറ്റ്മെന്റ് ആൻഡ് പ്രിവെൻഷൻ ഓഫ് മെന്റൽ ഇൽനസ്. മാനസിക രോഗത്തിന്റെ ഡയഗ്നോസിസും മാനസിക രോഗത്തിന്റെ ട്രീറ്റ്മെന്റ് പ്രിവെൻഷൻ, അതിനെ കുറിച്ചൊക്കെ ഫോക്കസ് ചെയ്യുന്നതാണ് സൈക്യാട്രി എന്ന് പറയുന്നത്. അതിന്റെ നഴ്സിംഗ് ഫോമാണ് മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം കേട്ടോ, ഫിലിപ്പ് പൈനേൽ ഫ്രാൻസിലാണ് കേട്ടോ, ഫ്രാൻസിൽ. ഓക്കെ, അപ്പൊ ഈ സ്ലൈഡിലെ ആൾക്കാരുടെ വ്യക്തികളെയൊക്കെ ഒന്ന് മനസ്സിലായല്ലോ. അസ്കിപ്പിയാഡസ് ആണ് ഫാദർ ഓഫ് സൈക്യാട്രി എന്നും മറ്റു പേരുകളും എല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇച്ചിരി കഞ്ചസ്റ്റഡ് ആണ് ഈ സ്ലൈഡ്, അപ്പൊ അതിലെ ആദ്യത്തെ പോർഷൻ മാത്രം ഒന്ന് വായിക്കാം, എന്നിട്ട് ഞാൻ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സൈക്കോ അനലിറ്റിക്കൽ തിയറി, നമ്മൾ ഇത് ഓൾറെഡി സൈക്കോളജിയിൽ പറഞ്ഞതാകൊണ്ട് എനിക്ക് എളുപ്പമാണ്, ഞാൻ ഓടിച്ച് പറഞ്ഞു പോകും. സൈക്കോ അനലിറ്റിക്കൽ തിയറി എന്ന് പറയുന്നത് കൊണ്ടുവന്ന ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് സൈക്കോ അനാലിസിസ് എന്ന് പറഞ്ഞാലും, ഇതാ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ടേമുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും അതാരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് കോൺട്രിബ്യൂഷൻ ഓൺ ടോപ്പോഗ്രഫി ഓഫ് മൈൻഡ്. ടോപ്പോഗ്രഫി ഓഫ് മൈൻഡിനെ കുറിച്ച് നമ്മൾ സൈക്കോളജിയിൽ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്, നമ്മളൊരു ഐസ്ബർഗ് ഫിനോമിനെ കുറിച്ച്, വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ഏരിയ കോൺഷ്യസ് മൈൻഡ്, സബ് കോൺഷ്യസ് മൈൻഡ് വാട്ടർ ലെവലിലുള്ളത്, ആൻഡ് വാട്ടറിന് താഴെയുള്ള ഒരു ബിഗസ്റ്റ് പോർഷൻ അതിനെയാണ് നമ്മൾ അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ടോപ്പോഗ്രഫി ഓഫ് മൈൻഡിനെ കുറിച്ച് പറഞ്ഞത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സബ് സിസ്റ്റംസ് ഓഫ് പേഴ്സണാലിറ്റി, ഈ സബ് സിസ്റ്റംസ് ഓഫ് പേഴ്സണാലിറ്റിയെ കുറിച്ച് ഞാൻ ഒന്ന് ഒരു നെക്സ്റ്റ് സ്ലൈഡ് എടുത്തോട്ടെ. നമ്മൾ പറഞ്ഞ കാര്യമാണ്, അതുകൊണ്ട് ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകാം. നമ്മൾ സബ് സിസ്റ്റംസ് ഓഫ് പേഴ്സണാലിറ്റി നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമ്മളിവിടെ പറഞ്ഞു ഇത്, ഈഗോ, സൂപ്പർ ഈഗോയെ കുറിച്ച് പറഞ്ഞു അല്ലേ. അത് നമ്മൾ ഇതുപോലെയാണ് ഞാൻ വരച്ച് പഠിപ്പിച്ചത്, ഇത്, ഈഗോ, സൂപ്പർ ഈഗോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇറ്റ് എന്നാണ്, സെൽഫിഷ് എന്നാണ് വാക്കിനർത്ഥം. ഇവിടെ നമുക്ക് സംഭവിക്കുന്നത് പ്രൈമറി പ്രോസസ് തിങ്കിങ് ആണെന്ന് പറഞ്ഞു. മനസ്സിൽ എന്താണോ ആദ്യം വരുന്ന ആശയം അതിനെ ഫുൾഫില്ല് ചെയ്യുക, പ്ലഷർ സീക്കിംഗ് പ്രിൻസിപ്പിൾ ആണെന്ന് പറഞ്ഞു അല്ലെ. ഇപ്പോൾ നമ്മൾ വിശക്കുന്നുണ്ട്, ഇരുന്ന് കഴിക്കുന്നു. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എളുപ്പമാണ്, ഇരുന്ന് കഴിച്ചാലും ആരും വലിയ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ റിയൽ ക്ലാസ് റൂമിലാണെങ്കിൽ എന്താണ് നാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അതോടുകൂടി നിങ്ങൾ ആ ക്ലാസ്സിൽ നന്നായിട്ട് എന്നും ഓർമ്മിച്ചിരിക്കും മറ്റുള്ളവർക്ക് വേണ്ടി അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ കഴിക്കാറില്ല. ഓക്കെ, വൺ സെക്കൻഡ്, ഞാൻ ഇതിനകത്ത് പറഞ്ഞെങ്കിലും ബാച്ച് 9-നകത്ത് നമ്മൾ സൈക്കോളജി എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ സൈക്കോളജിയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും കേട്ടോ, അതുപോലെ ട്യൂട്ടർ ബാച്ചിനാണെങ്കിലും. ഓക്കെ, ഇടയ്ക്ക് നിങ്ങൾ ചാറ്റ് ചെയ്യുമ്പം അത്തരം കാര്യങ്ങൾ പ്രശ്നം വരുന്നില്ല, ഞാൻ എടുക്കും കേട്ടോ. ഒരു ക്ലാസ്സിൽ നിന്നും മിസ് ആവത്തില്ല, എന്തെങ്കിലും എല്ലാം നോട്ട് ഉണ്ട്. ഓക്കെ, ബെഞ്ചിൻ്റെ മണ്ടയിൽ നിൽക്കേണ്ടി വരും. ലിൻറ്റീരിയ, വെരി ഗുഡ്. ലിൻറ്റീരിയക്ക് എനിക്ക് തോന്നുന്നു ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. അതായത് ലിൻറ്റീരിയ ഉദ്ദേശിച്ച് ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ബെഞ്ചിൻ്റെ മണ്ടയിൽ പിടിച്ച് നിർത്തും. ഏഹ്, ഇപ്പം നിങ്ങളൊക്കെ പ്രായവും മണ്ണവും കാരണം ചിലപ്പോൾ ബെഞ്ച് ഒടിഞ്ഞു പോകും, അതുകൊണ്ട് അത്രയും ഞാൻ സോറിയെങ്കിൽ ചെയ്യത്തില്ല. വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ശിക്ഷ നമുക്ക് കൊടുക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, അത്തരത്തിൽ വരുന്നതാണ് പ്ലഷർ സീക്കിംഗ് പ്രിൻസിപ്പിൾ എന്നൊക്കെ പറയുന്നത്. ഈഗോ എന്ന് പറയുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, ഐ മീൻസ് സെൽഫ് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സെക്കൻഡറി പ്രോസസ് തിങ്കിങ് ആണ്. സെക്കൻഡറി പ്രോസസ് തിങ്കിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കും അല്ലെ. എക്സിക്യൂട്ടീവ് ഫോം ഓഫ് പേഴ്സണാലിറ്റി ആണ്, ഓർ ബാലൻസ് ബിറ്റ്വീൻ ഇത് ആൻഡ് സൂപ്പർ ഈഗോ. ബാലൻസ് ബിറ്റ്വീൻ ഇത് ആൻഡ് സൂപ്പർ ഈഗോ എന്താണ്, ഈഗോയാണ്. ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് റിയാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. ഓക്കെ, ആൻഡ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് ഒരു ഹയർ സെൽഫ് അല്ലെങ്കിൽ കോൺസയൻസ് നമ്മൾ പറയും. ഇവിടെ സംഭവിക്കുന്നത് പെർഫെക്ഷൻ പ്രിൻസിപ്പിൾ ആണ്. ഓക്കെ, ഇത് എന്റെ ക്ലാസ് കേട്ടിട്ടുള്ള കുട്ടികൾക്ക് എളുപ്പമായിരിക്കും, കേൾക്കാത്ത കുട്ടികൾക്ക് സൈക്കോളജി ഐ വിൽ എക്സ്പ്ലെയിൻ ഇൻ ഡീറ്റെയിൽ. ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഇത് ഈഗോ സൂപ്പർ ഈഗോ. ഇതിനെ പറയുന്ന പേരാണ് സബ് സിസ്റ്റംസ് ഓഫ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നമ്മൾ ഏജൻസീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്. സോ വിൽ ഗോ ടു ദ പ്രീവിയസ് സ്ലൈഡ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞത് ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു, ടോപ്പോഗ്രഫി ഓഫ് മൈൻഡ് പറഞ്ഞു, സബ് സിസ്റ്റംസ് ഓഫ് പേഴ്സണാലിറ്റി പറഞ്ഞു. ഇനി സൈക്കോ സെക്ഷുവൽ സ്റ്റേജസ്. ഈ സൈക്കോ സെക്ഷുവൽ തിയറി കൊണ്ടുവന്ന ആൾ ആരാണെന്ന് ചോദിച്ചാലും സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഓറൽ, എനൽ, ഫാലിക്, ലേറ്റൻസി, ജനൈറ്റൽ, ചൈൽഡ് ഹെൽത്തിന്റെ ക്ലാസ്സുകളിലും പറയും അത്. ഓറൽ സ്റ്റേജ് ഇൻഫൻസിയിൽ വരുന്നതാണ്. എനൽ എന്താണ്, ഓറൽ ഗ്രാറ്റിഫിക്കേഷൻ, എനൽ ഗ്രാറ്റിഫിക്കേഷൻ, അതെല്ലാം നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലേ. ഈ അഞ്ച് ഫേസ്, ഇത് വന്നതും സൈക്കോ സെക്ഷുവൽ സ്റ്റേജ് പറഞ്ഞതും ആരാണ്, സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി ഡ്രീം ഇന്റർപ്രിട്ടേഷൻ, നമ്മുടെ ഡ്രീം അനാലിസിസ്, നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് കിടക്കുന്ന കാര്യങ്ങളാണ് സ്വപ്നങ്ങളായിട്ട് കാണുന്നതെന്നും സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഒരു ബുക്ക് ഉണ്ട് കേട്ടോ, ഈ ഡ്രീം അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ട്. വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇപ്പം പി എസ് സി പരീക്ഷ കഴിഞ്ഞിട്ട് വായിച്ചാലും മതി. ഇപ്പം വായിക്കാൻ തുടങ്ങിയ പി എസ് സി പരീക്ഷ ചെയ്യുമ്പോൾ നമ്മൾ വായിച്ച് തീരത്തില്ല, അതുകൊണ്ട് അത് ഇപ്പം നോക്കണ്ട, പിന്നീട് വായിച്ച് നോക്കും, നല്ലതായിരിക്കും, നല്ല രസമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ദെൻ കോൺസെപ്റ്റ് ഓഫ് ലിബിഡോ. ലിബിഡോ എന്ന് പറയുന്നത് നമ്മുടെ സെക്ഷൽ ഡ്രൈവ് ആണ്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് തെറാപ്പിസ്റ്റിന്റെ സമയത്ത് പഠിപ്പിക്കുന്നുണ്ട്. സോ കോൺസെപ്റ്റ് ഓഫ് ലിബിഡോ എന്ന് കൊണ്ടുവന്നതും നമ്മുടെ സെക്സ് ഡ്രൈവ് ആണ്. ട്രാൻസ്ഫറൻസ് എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നതും, ട്രാൻസ്ഫറൻസ് എന്താണെന്നും ഞാൻ തെറാപ്യൂട്ടിക് റിലേഷൻഷിപ്പിൽ പഠിപ്പിക്കുന്നുണ്ട്. ട്രാൻസ്ഫറൻസ്, കൗണ്ടർ ട്രാൻസ്ഫറൻസ് എന്ന ടേം, അതും ഞാൻ ഇവിടെ പറയുന്നില്ല. ഇതും നമ്മൾ അറിയേണ്ടതല്ല. ഈ ടേംസ് എല്ലാം കൊണ്ടുവന്നത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സോ ഇത്തരം ഏത് ടേം വന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ആളാരെന്ന് വെച്ചാൽ ഈ സൈക്കോ അനലിറ്റിക് തിയറിയുടെ ഫാദർ ആണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ? അടുത്ത പോയിന്റ് എഴുതിയിരിക്കുന്നത് എന്താണ്, സൈക്കോ സോഷ്യൽ തിയറി. സൈക്കോ സോഷ്യൽ തിയറി കൊണ്ടുവന്ന ആള് എറിക് എറിക്സൺ ആണ്. ചൈൽഡ് ഹെൽത്തിൽ നിങ്ങൾ വീണ്ടും പഠിച്ചിട്ടുണ്ട് എറിക് എറിക്സന്റെ ഓരോ സ്റ്റേജസും അല്ലെ. ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് മുതൽ അങ്ങോട്ട് ഓരോ സ്റ്റേജ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാനപ്പം ഒന്ന് പറഞ്ഞു പോകാം. ഇൻഫൻസിയിൽ നമ്മൾ ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് പറയും. ടോഡ്ലർ പീരീഡിൽ നമ്മൾ എന്ത് പറയും, ഓട്ടോണമി വേഴ്സസ് ഷെയിം ഓർ ഡൗട്ട് എന്ന് പറയും. പ്രീ സ്കൂളർ, 1 മുതൽ 3 വയസ്സ് വരെ പ്രീ സ്കൂളർ സമയത്ത് നമ്മൾ എന്ത് പറയും, സോറി 1 മുതൽ 3 വരെ ഉള്ളത് ടോഡ്ലർ ആണ്, 3 മുതൽ 6 വയസ്സ് വരെ അതാണല്ലോ നമ്മൾ പ്രീ സ്കൂളർ എന്ന് പറയുന്നത്. ആ പ്രീ സ്കൂളർ സമയത്ത് നമ്മൾ പറയുന്നതാണ് ഇനിഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് നമ്മൾ പറയും. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളർ ഏജ് ഗ്രൂപ്പ്, 6 മുതൽ 12 വയസ്സ് വരെ സ്കൂളർ ഏജിൽ നമ്മൾ എന്ത് പറയും, ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. ഇൻഡസ്ട്രി, നമ്മൾ ഹാർഡ് വർക്കിംഗ്, സ്കൂൾ ഗോയിങ് പിള്ളേരല്ലേ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും വേഴ്സസ് ഇൻഫീരിയോറിറ്റി, ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് അഡോളസെന്റ് ഏജ് ഗ്രൂപ്പ്, 12 മുതൽ 20 വയസ്സ് വരെയൊക്കെയുള്ള സമയം എന്ത് നമ്മൾ പറയും സ്റ്റേജ്, ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. എന്താണത്, ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. ഒരു അഡോളസെന്റ് പ്രായം, നമ്മളെല്ലാവരും ആ പ്രായം കടന്ന് വന്നവരാണ്. അഡോളസെന്റ് പ്രായത്തിൽ നമ്മളിങ്ങനെ വീട്ടിൽ വന്ന് ആരെങ്കിലും അച്ഛനും അമ്മയൊക്കെ സംസാരിക്കുമ്പോൾ നിൽക്കുമ്പോൾ പറയും, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, കുട്ടികൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല,
അത് നിങ്ങളെ ആവശ്യമുള്ളപ്പോൾ വിളിച്ചോളാം, അത് തീർ പോകാൻ പറയും. ചില സമയം നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് പറയും, പഴയതുപോലെ കുട്ടികളൊന്നും അല്ല, കാര്യങ്ങളിൽ ഇടപെടണം, ഉത്തരവാദിത്തം വേണമെന്ന് പറയും. അപ്പൊ നമ്മൾ തന്നെ കൺഫ്യൂസ്ഡാവും, റോൾ കൺഫ്യൂഷൻ അല്ലെ. ഞാൻ ആരപ്പാ, കുട്ടിയാണോ അതെ അഡൾട്ട് ആണോ? അപ്പൊ അതാണ് അഡോളസന്റ് പ്രായത്തിൽ നമ്മൾ കാണുന്നത്. 20 മുതൽ 30 വയസ്സ് വരെ യങ് അഡൾട്ട്ഹുഡിൽ എന്താണ്, യാ ഗുഡ്, ഇന്റിമസി വേഴ്സസ് ഐസൊലേഷൻ. നമ്മൾ ഈ കല്യാണമൊക്കെ കഴിക്കുന്ന പ്രായം, ഇന്റിമസി വേഴ്സസ് ഒറ്റപ്പെടൽ, ഐസൊലേഷൻ. 30 മുതൽ 65 വയസ്സ് വരെ നമ്മുടെ ഒരു പ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് ആണ് അല്ലെ, അവിടെയാണ് ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ എന്ന് പറയുന്നത്. ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ, നമ്മൾ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു, സമ്പാദിക്കുന്നു, ജനറേറ്റിവിറ്റി വേഴ്സസ് ഒന്നുമില്ല, സ്റ്റാഗ്നേഷൻ. റിട്ടയർമെന്റ് ലൈഫ്, 60 വയസ്സിന് ശേഷം വരുന്നതാണ് ഈഗോ ഇന്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പെയർ. ഈഗോ ഇന്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പെയർ എന്ന് പറയുമ്പോൾ എന്താണ്, ഞാൻ എൻ്റെ റിട്ടയർമെന്റ് ലൈഫിന് ശേഷം ലൈഫിനെ കുറിച്ച് ഒരു റിഫ്ലക്ഷൻ നടത്തുന്നു, തിരിഞ്ഞു നോക്കുന്നു. ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്, സമ്പാദ്യമുണ്ട്, കല്യാണം കഴിച്ചു, കുട്ടികളുണ്ട്, ചെറുകുട്ടികളായി, അങ്ങനെ ലൈഫിനെ കുറിച്ച് നമ്മൾ റിഫ്ലക്റ്റിംഗ് ബാക്ക്, ദാറ്റ് ഈസ് ഈഗോ ഇന്റഗ്രിറ്റി വേഴ്സസ് കുടിച്ചു തീർത്തു, ഒന്നും സമ്പാദിച്ചിട്ടില്ല, ഡെസ്പെയർ. മനസ്സിലായല്ലോ. ഇങ്ങനെ നമ്മുടെ ഓരോ സ്റ്റേജസ് ആയിട്ട് സൈക്കോ സോഷ്യൽ സ്റ്റേജസ് പറഞ്ഞതാണ് എറിക് എറിക്സൺ. ഓർമ്മിക്കുമല്ലോ, സൈക്കോ സോഷ്യൽ തിയറിയുടെ ഫാദർ എറിക് എറിക്സൺ ആണ്. ഓരോ ഏജ് ഗ്രൂപ്പിന്റെ സ്റ്റേജ് പരീക്ഷയ്ക്ക് ചോദിക്കാം, അതെല്ലാം വെറും ഡയറക്റ്റ് ചോദ്യമാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാൽ അത് മിസ്സാക്കി ഒരു മാർക്ക് പോയി കഴിഞ്ഞാൽ റാങ്കിൽ ഒരുപാട് പിന്നിലോട്ട് പോകും. ചാടി കയറി ബബിൾ ചെയ്ത് കളയരുത് ആ ഏജ് ഗ്രൂപ്പ് ഏതാണെന്ന്. കാരണം ചിലപ്പോൾ പെട്ടെന്ന് ടോഡ്ലറും പ്രീ സ്കൂളറും ഒക്കെ പെട്ടെന്ന് നമ്മൾ ആവേശത്തിലുണ്ടല്ലോ, കാരണം ഓ ഉറപ്പുള്ള ഒരു ചോദ്യം കിട്ടി എന്നുള്ള ഒരു ആവേശത്തിൽ അങ്ങെടുത്ത് കറങ്ങി കുത്തും. അങ്ങനെ കുത്തിക്കളയരുത്, അതൊന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം. കാരണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ മിസ്സാക്കിയാൽ ഭയങ്കര വിഷമമായിരിക്കും. നമ്മൾ മാത്രമല്ല, നമ്മൾ ആ പരീക്ഷയുടെ പോയിന്റിൽ തന്നെ അത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ചോദ്യങ്ങളും നമ്മൾ എഴുതുമ്പോൾ നമ്മളെ നമ്മുടെ മാനസികാരോഗ്യത്തിനെ അത് ബാധിക്കും. കാരണം അറിയാമെന്നുള്ളൊരു ചോദ്യം ഞാൻ തെറ്റിച്ചല്ലോ എന്നൊരു തോന്നലുണ്ടായി പോകും. അപ്പം പല പരീക്ഷകൾ കഴിയുമ്പോഴും നമ്മുടെ കുട്ടികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അറിയാമെന്നുള്ള ഒരു 3 ചോദ്യം തെറ്റിച്ചു, വളരെ അഭിമാനത്തോടെ ആയിരിക്കും പറയുന്നത്. ആ 3 ചോദ്യമായിരിക്കും നമ്മൾ ഒരുപാട് പിന്നിലോട്ട് വലിക്കുന്നത് അല്ലെ. കാരണം നിങ്ങളെപ്പോലെ ഒരു ആവറേജ് ലെവലിൽ പഠിക്കുന്ന ഒരുപാട് പേര് ഈ പരീക്ഷ അപ്രോച്ച് ചെയ്യും, പരീക്ഷ എഴുതും. അപ്പൊ ആവറേജ് ലെവലിലുള്ള കുട്ടികൾക്ക് എല്ലാവരും എഴുതുന്ന കുറെ ചോദ്യം ഉണ്ടായിരിക്കും. ഒരു 100 ചോദ്യത്തിന്റെ ഒരു ചോദ്യ പേപ്പർ സെറ്റ് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഒരു ചോദ്യ പേപ്പർ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്യാണ്, ഒരു 30 ചോദ്യം നിങ്ങൾ എല്ലാവരും എഴുതുന്ന ചോദ്യമായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അപ്പൊ 30 എണ്ണം എഴുതാൻ പ്രാപ്തിയുള്ളവരായിരിക്കും ഈ പരീക്ഷ എഴുതുന്ന ഏകദേശം എല്ലാവരും, 75% എബോവ് ഉള്ള ആൾക്കാരും. അപ്പൊ ആ 30ൽ 1 എണ്ണം തെറ്റ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താണ് പ്രോബബിലിറ്റി, നമ്മൾ അവിടെ ഇടിയാണ്. അത് എപ്പോഴും ഒരു പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്ന ആൾക്കാർ ആ ഒരു ലെവലിലായിരിക്കും ചെയ്യുന്നത് എപ്പോഴും ഓർമ്മിക്കുക. മനസ്സിലായല്ലോ. അതുകൊണ്ട് നമുക്ക് ഉറപ്പ് വരുന്ന ചോദ്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും മിസ്റ്റേക്ക് വരുത്തരുത്. അത് പരീക്ഷ എഴുതുമ്പോഴും നിങ്ങൾ അങ്ങനെ ചെയ്യാവൂ. 100 ചോദ്യം വരുമ്പം ആദ്യം ഉറപ്പുള്ള ചോദ്യങ്ങൾ നമ്മൾ എഴുതി പോകണം. ആ എഴുതി പോയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പില്ലാത്ത 2 ഓപ്ഷൻ കൺഫ്യൂസിംഗ് ഉള്ളത് എഴുതാവും. അവിടെ കിടന്ന് ആലോചിച്ച് സമയം കളയുകയും ചെയ്യരുത്. ഓക്കെ, അടുത്ത പോയിന്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സൈക്കോ സെക്ഷൽ തിയറി സിഗ്മണ്ട് ഫ്രോയിഡ് എന്നുള്ളത് പറഞ്ഞു. തൊട്ടടുത്ത പോയിന്റ് എന്താണ്, മദർ ഓഫ് സൈക്യാട്രിക് നഴ്സിംഗ് ആരാണ്, ഹിൽഡിഗാർഡ് ഇ പെപ്ലോ. ഞാൻ തിയറീസിലും പഠിപ്പിക്കും അവരെ കുറിച്ച്, തെറാപ്യൂട്ടിക് റിലേഷൻഷിപ്പ് പഠിപ്പിക്കുമ്പോഴും ഞാൻ പെപ്ലോയെ കുറിച്ച് പറയും. ഈ പെപ്ലോ എന്ന് പറഞ്ഞ ലേഡി, അവരാണ് മദർ ഓഫ് സൈക്യാട്രിക് നഴ്സിംഗ് എന്ന് അറിയപ്പെടുന്നത്. പെപ്ലോയുടെ ഒരു തെറാപ്യൂട്ടിക് റിലേഷൻഷിപ്പിൽ നമ്മൾ 4 സ്റ്റേജ് പഠിക്കുമല്ലോ, 4 ഫേസസ് പഠിച്ചിട്ടുണ്ടാവും പണ്ട്. നമ്മളൊരു രോഗിയെ കാണുന്നതിന് മുന്നേ പ്രീ ഇന്ററാക്ഷൻ ഫേസ്, ഓറിയന്റേഷൻ ഫേസ്, വർക്കിംഗ് ഫേസ്, ടെർമിനേഷൻ ഫേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, IPR. അപ്പൊ അങ്ങനെ ആ IPR ബേസ്, ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് തിയറി കൊണ്ടുവന്ന ആള് ഹിൽഡിഗാർഡ് പെപ്ലോ ആണ്. അപ്പൊ ഈ പോയിന്റിനൊപ്പം എഴുതിയേക്കുക, മദർ ഓഫ് സൈക്യാട്രിക് നഴ്സിംഗും കോമ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് തിയറി, ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് തിയറി. ആ പോയിന്റ് ഓർമ്മിക്കണം, അത് കൊണ്ടുവന്ന ആളും ഹിൽഡിഗാർഡ് പെപ്ലോ ആണ്. എന്തൊക്കെയാണ് ആ സ്റ്റേജസ് എന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാം പിന്നീട്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്, ഇന്റർപേഴ്സണൽ തിയറി. നമ്മൾ ഇങ്ങനെ ഒരു തിയറി ഉണ്ട്, അപ്പൊ ഇന്റർപേഴ്സണൽ തിയറി എന്ന് പറഞ്ഞ് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പം, ഞാൻ ഒരു ചോദ്യ പേപ്പറിൽ കണ്ടിട്ടുണ്ട്, അവിടെ സുള്ളീവൻ എന്ന് പറഞ്ഞ ആളുടെ പേരില്ല, പെപ്ലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാം. സുള്ളീവന്റെയും പെപ്ലോയുടെയും പേര് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സുള്ളീവന്റെ പേര് എഴുതാവും. കാരണം ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് തിയറിയാണ് ആര് കൊണ്ടുവന്നത്, പെപ്ലോ കൊണ്ടുവന്നത്. ആ റിലേഷൻഷിപ്പ് എന്ന വാക്ക് അവിടെ ഉണ്ടായിരിക്കണം. ഇന്റർപേഴ്സണൽ തിയറി കൊണ്ടുവന്നത് സുള്ളീവനാണ്. ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടേക്ക, സുള്ളീവൻ ഇന്റർപേഴ്സണൽ തിയറി. ഓക്കെ, ഇനി 2 എണ്ണം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ചെയ്യാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ നമുക്കത് സൈക്കോളജി ക്ലാസ് ചെയ്യാൻ പഠിപ്പിക്കും. ക്ലാസിക്കൽ കണ്ടീഷനിങ്, ഓപ്പറന്റ് കണ്ടീഷനിങ്, പട്ടി, ബെൽ, സലൈവ, ഓർമ്മയുണ്ടല്ലോ. കണ്ടീഷൻഡ് സ്റ്റിമുലസ്, അൺകണ്ടീഷൻഡ് അല്ലേ, നമ്മൾ പഠിച്ചതാണ്. നമ്മൾ എന്താ പറയുന്നത്, ഇവാൻ പാവലോ അല്ലെ, പാവലോ ആണ് എക്സ്പെരിമെന്റ് നടത്തിയത്, പാവലോ, വാട്സൺ ഒക്കെയാണ്.
ഓപ്പറന്റ് കണ്ടീഷനിങ് നമ്മുടെ സ്കിന്നറിന്റെ എക്സ്പെരിമെന്റ് ആണ്. പോസിറ്റീവ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ഒക്കെ നമ്മൾ പഠിച്ചു. സോ ഇത് നമ്മൾ ബിഹേവിയർ തെറാപ്പിയിൽ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. ബിഹേവിയർ തെറാപ്പി പഠിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുകയും ചെയ്യും. അപ്പോൾ ഇത്രയും പേരുകൾ നമ്മൾ 10 പേര് ഇപ്പം പറഞ്ഞു അല്ലേ? അപ്പം പേരുകളെല്ലാം ഫെമിലിയർ ആണല്ലോ, ഇതുവരെ ഉള്ളതൊന്നും കൺഫ്യൂഷൻ ഇല്ലല്ലോ.